നമസ്കാരം. ഏവർക്കും മാധവമഠം ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സരീഷ് പോറ്റി, മാധവമഠം. ഹൈന്ദവ വിശ്വാസങ്ങളെക്കുറിച്ചും ക്ഷേത്രാചാരങ്ങളെക്കുറിച്ചും ജ്യോതിഷ സംബന്ധമായിട്ടും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് കൊല്ലവർഷം 1201 ആണ്ട്, ചിങ്ങമാസം 4, 2025, ഓഗസ്റ്റ് മാസം 20 ബുധനാഴ്ച ദിവസം. ഇന്ന് പുണർന്ന നക്ഷത്രവും കൃഷ്ണപക്ഷത്തിലെ ദ്വാദശി തിഥിയും കഴുതക്കരണവും സിദ്ധി നിത്യയുഗവും ചേർന്ന് വന്ന ശുഭദിനമാണ്. ഇന്ന് രാഹുകാലം തുടങ്ങുന്നത് ഉച്ചയ്ക്ക് 12:25 മുതൽ 1:57 വരെയാണ്. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനവും ശ്രീരാമക്ഷേത്ര ദർശനവും നടത്തുന്ന ഉത്തമമാണ്. ഏവർക്കും നല്ലൊരു സുദിനം നേരുന്നു. നമസ്തേ.